السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين. بسم الله الرحمن الرحيم. نيها فاطمة കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂര് ആണ് നേഹ ഫാത്തിമ. 7 വയസ്സാണ്. ഓൺലൈനായിട്ട് ജുസു 1 പഠിച്ചു. അൽഹംദുലില്ല, അതിൻ്റെ ടെസ്റ്റാണ് ഇവിടെ നടക്കാൻ പോണത്. നേഹ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ്. സ്കൂൾ ഏതാണ്? മാറി ആ തൃക്കരിപ്പൂരനെയാണ് സ്ഥലം അല്ലെ, കാസർഗോഡ് ജില്ലയിൽ അല്ലേ. ഓക്കെ, ഉപ്പ എവിടെയാണ് ജോലി ചെയ്യുന്നത്? ദുബൈയില്. ദുബൈയിലാണ്. ഓക്കെ, ഇപ്പൊ നാട്ടിലാണോ ദുബൈയിലാണോ ഉപ്പ ഉള്ളത്? ഓക്കെ, അപ്പൊ ഈ ബക്കറയില് പിന്നെ എത്ര പേജിലാണ് സൂറത്തുൽ ബക്കറയിലെ ആദ്യത്തെ ജുസ് ഉള്ളത്? ആദ്യത്തെ ജുസ് എത്ര പേജ് ഉണ്ട്? 49. ആദ്യത്തെ ജുസ് 21. അപ്പൊ 49 എന്ന് പറയാൻ കാരണം ബക്കറ 49 പേജ് ഉണ്ട് അല്ലെ. ബക്കറ 49 പേജ് ഉണ്ട്, പക്ഷെ അതിൽ ആദ്യത്തെ ജുസ് 21 ആണ്. ചോദ്യം വളരെ അധികം ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, ഈ 21 പേജില് ഒന്നാമത്തെ പേജ് ഫാത്തിഹയാണ് അല്ലെ. അവസാനം 21-ാമത്തെ പേജ് പിന്നെ ഈ ജുസിന്റെ അവസാനമാണ്. ഓക്കെ, അപ്പൊ ഈ ജുസിന്റെ പേജ് നമ്പറുകളാണ് ഞാൻ ഇനി ചോദിക്കാൻ പോകുന്നത്. അപ്പൊ ആ പേജ് നമ്പറില് ഏത് ആയത്താണ് തുടക്കത്തിൽ വരുന്നത് എന്നുള്ളത്, ആ ആയത്ത് മുഴുവൻ ഓതണമെന്നില്ല, തുടങ്ങിയാൽ തന്നെ മതിയാവും. ഓക്കെ, അപ്പം ആദ്യം 21-ാമത്തെ പേജ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقالوا كونوا هودا أو نصارى تهتدوا. إن الذين آمنوا والذين هادوا والنصارى والصابئين من آمن بهم بالله واليوم الآخر. أنجب. وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري من تحتها الأنهار. قل إن كانت لكم الدار الآخرة عند الله خالصة من دون الناس فتمنوا الموت إن كنتم صادقين. وإذ أخذنا ميثاقكم لا تفسكون دماءكم ولا تخرجون أنفسكم من دياركم ثم أقررتم وأنتم تشهدون. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. إن الذين كفروا سواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا قيل لهم آمنوا كما آمن الناس ونؤمن كما آمن السفهاء ألا إنهم هم السفهاء ولكن لا يعلمون. مثلهم كمثل الذي استوقد نارا فلما أضاءت ما حوله ذهب الله بنورهم وتركهم في ظلمات لا يبصرون. وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري من تحتها الأنهار كلما رزقوا منها من ثمرة رزقا قالوا هذا الذي رزقنا من قبل فأتوا به متشابها ولهم فيها أزواج مطهرة وهم فيها خالدون. يا بني إسرائيل اذكروا نعمتي التي أنعمت عليكم وأني فضلتكم على العالمين. إن الذين آمنوا والذين هادوا والنصارى والصابئين من آمن منهم بالله واليوم الآخر وعملوا الصالحات فلهم أجرهم. آمن منهم إن
من آمن بالله واليوم الآخر. آيات المروة دي إن الذين آمنوا والذين هادوا والنصارى والصابئين من آمن منهم بالله واليوم أوردن الآخر. من هوندا أوردن من آمن بالله واليوم الآخر. إن الذين آمنوا والذين هادوا والنصارى والصابئين من آمن من آمن بال من بال بل من آمن من من آمن ആയത്തിന്റെ തുടക്കം മുതലോ അത് ഇന്നല്ലദീന ان الذين امنوا والذين هادوا والنصارى والصابئين من امن بالله واليوم الاخر اخر കഴിഞ്ഞിട്ടില്ല ആഹിരി വഅമില وعمل صالحا فلهم اجرهم عند ربي فلا خوف عليهم ولا هم يحزنون. قالوا ادع لنا ربك ഒന്ന് തെറ്റിട്ടോ ഒരാഴ്ച തെറ്റിന്നുണ്ട് കേട്ടോ ഓക്കെ قالوا ادع لنا ربك يبين لنا قالوا ادع لنا ربك يبين لنا ما لونها. قالوا കുറേ قالوا ادع لنا ഉണ്ട് ഞാൻ കുറച്ചുകൂടെ പോയി തരാം قالوا ادع لنا ربك يبين لنا ما هي إن البقرة قالوا ادع لنا ربك يبين لنا ما هي إن البقرة تشابه علينا وإنا إن شاء الله لمهتدون. أولا يعلمون أن الله أن الله أولا يعلمون أن الله يعلم ما يسرون وما يعلنون. نها ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ട് ഫേസ്ബുക്ക് ലൈവ് ഒക്കെയാണ് ശരിക്കും ഓത് കേട്ടോ ഖുൽ ഇൻ കാനത് ലകുമുദ്ദാറുൽ ആഖിറ ഖുൽ ഇൻ കാനത് ലകുമുദ്ദാറുൽ ആഖിറതു ഇന്നല്ലാഹി ഖാലിസത മിൻ ദൂനിൻ നാസി ഫതമന്നൗൽ മൗത ഇൻ കുൻതും സാദിഖീൻ. ഓക്കെ ഇനി ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോവാം. ഒരായത്ത് ഇരുപതാമത്തെ പേജിലും ഇരുപത്തൊന്നാമത്തെ പേജിലും അവസാനം വന്നത് സെയിം ആയത്താണ്, ഒരു മാറ്റമില്ല ആയത്തിന്. ആ ആയത്ത് ഏതാണ്? تلك أمة قد خلت لها ما كسبت ولكم ما كسبتم ولا تسألون عما كانوا يعملون. ഒരു പേജില് يا بني إسرائيل اذكروا نعمتي التي ഈ ആയത്ത് ഉണ്ടല്ലോ, ഈ ആയത്ത് രണ്ടു പ്രാവശ്യം യാബനി എന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട് ഒരു പേജിൽ. അത് ഏത് പേജാണ്? ഏഴാമത്തെ പേജ്. ഓക്കെ, ഈ ആയത്ത് പുതിയ യാബനി ഇസ്രായേല എന്നുള്ള ആയത്ത് ഇയ്യായ ഫർഹബൂൻ എന്ന് പറഞ്ഞാണ് അവസാനിക്കുന്നത് അല്ലെ. ആ ആയത്ത് അങ്ങനെ തന്നെ വേറൊരു പേജിൽ വന്നിട്ടുണ്ട്, അത് ഏത് പേജിലാണ്? പത്തൊമ്പതാമത്തെ പേജില് യാബനി ഇസ്രായേല എന്ന് കഴിഞ്ഞിട്ട് അടുത്ത ആയത്ത് ഏതാണ്? واتقوا يوما لا تجزي نفس عن نفس شيئا ولا يقبل منها ولا تنفعها شفاعة ولا هم ينظرون. بديع السماوات والأرض بكر بديع السماوات والأرض وإذا قضى أمرا فإنما يقول له كن فيكون. ولله المشرق والمغرب ولله المشرق والمغرب فأينما تولوا فثم وجه الله إن الله واسع عليم. നേരത്തെ ഓതിയില്ലേ കാലുദു അലന, ഓതി തെറ്റിപ്പോയി. ആ കാലുദുന ആ കാലുദു അലന എന്നല്ലാതെ വേറൊരു കാലുദു അലന ഉണ്ട്, അത് പേജ് നമ്പർ ടെന്നിലാണ്. കാലുദു അലന റബ്ബക യുബയ്യിൽ ലനാ മാ ഹി ബാക്കി
قالوا ادع لنا ربك يبين لنا ما هي قال إنه يقول إنها بقرة لا فارض ولا بكر أمان بين ذلك فافعلوا ما تؤمرون. اوكي. وإذ قلنا للملائكة اسجدوا. وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس أبى واستكبر وكان من الكافرين. ഞാനൊരു ആയത്ത് പറയാം. ആ ആയത്ത് ഏത് പേജിലുള്ളത് തെറ്റിയാൽ കുഴപ്പമൊന്നുമില്ല, നീ പറഞ്ഞാൽ മതി, നിന്റെ എത്രത്തോളം അറിയാൻ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഏത് പേജിലാണ് അത് വരുന്നത് എന്ന് പറഞ്ഞാൽ മതി. ഇന്നല്ലാഹു ലാ യസ്തഹി അൻ യദ്രിബ മതലൻ മാ ബഊദ. അത് ഏത് പേജിലാണ് വരുന്നത്? ഒന്നുകൂടി അതെ. إن الله لا يستحيي أن يضرب مثلا ما بعوضة فما فوقها. عند مومبل آية تقول لي فتن من سلاو أنجي يس أبشر الذين لا أوكي وأقيموا الصلاة وآتوا الزكاة. وَأَقِيمُوا الصَّلَاةَ وَآتُوا الزَّكَاةَ وَارْكَعُوا مَعَ الرَّاكِعِينَ. ഏഴ്. ഓക്കെ, ഇനി നല്ല ടഫുള്ള ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. مَنْ كَانَ عَدُوًّا لِلَّهِ وَمَلَائِكَتِهِ ورسله وجبريل وميكال فإن الله عدو للكافرين. ഈ ആയത്ത് ഏത് പേജിലാണ്? 15. പഠിച്ചാണ്. റൈറ്റ് ആൻസർ. എന്നാല് വേറൊരു ചോദ്യം, ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ولما جاءهم رسول من عند الله مصدق لما معهم. ഈ ആയത്ത് 15. 15. അതും 15 ആണ്. ഓക്കെ, മാഷാല്ലാ. അപ്പോ നേരത്തെ തെറ്റിയത് ഏതായിരുന്നു? ഒരു ഒരു ആയത്ത് ചോദ്യപ്പോ തെറ്റി. അത് 10-ാമത്തെ പേജിലെ ഇന്നല്ലദീന ആമനു ആണ്. അപ്പൊ അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടിയിട്ട് ആ ആയത്ത് ഒന്നുകൂടെ ഓതണം. ഇന്നല്ലദീന ആമനു വല്ലദീന. ആയത്ത് ഒന്ന് ഓതി. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസ്സാബീന ആമന ബില്ലാഹി വൽയൗമിൽ ആഖിർ വഅമിലു الصالحات فلهم أجرهم عند ربه فلا خوف عليهم ولا هم يحزنون. എന്റെ ക്ലാസ്സിൽ വലാഹും ഒന്നുകൂടി വേണേ ഒരു വട്ടോട് ഓതി നോക്ക, എന്നിട്ട് ശരിയാവില്ല ഞാൻ പറഞ്ഞുതരാം. ഇന്നല്ലദീന ആമനു വല്ലദീന ഒന്നുകൂടെ ഓത്. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസ്സാബീന മൻ ആമന ബില്ലാഹി വൽയൗമിൽ ആഖിർ വഅമില സ്വാലിഹം ഫലഹും അജ്റുഹും ഇൻദ റബ്ബി ഫലാ ഖൗഫുൻ അലൈഹിം ഫലാ ഹും യഹ്സനൂൻ. എന്താ യുൻസറൂന ഔദി? ല അല്ല. നിന്റെ ക്ലാസ്സിൽ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പിന്നെ എത്ര സ്റ്റുഡൻസ് ഉണ്ട്, അവരൊക്കെ ഫോണിൽ വിളിക്കുക, അതിലുള്ള മുസ്ലിം പെൺകുട്ടികളെ ആൺകുട്ടികളൊക്കെ വിളിക്കുക, എന്നിട്ട് ചോദിച്ചു നോക്കുക, ബക്കറ ജുസ് അറിയോ? അവര് പറയില്ല. നീ 2-ാം ക്ലാസ് കഴിഞ്ഞ് 3-ാം ക്ലാസ് പോയി ചോദിച്ചു നോക്കുക, അവിടെ ഉണ്ടാവില്ല, 4-ാം ഉണ്ടാവില്ല. ഇനി അവിടെ ഉള്ള അറബി പഠിപ്പിക്കുന്ന ടീച്ചർ ഇല്ലേ, അറബിക് ടീച്ചർ, ടീച്ചറോട് ചോദിക്കുമെങ്കിൽ ബക്കറ സൂറത്തുൽ ബക്കറയിലെ ജുസ് 1 മുഴുവനും കാണാതെ അറിയോ എന്ന് ചോദിക്കുക. അവര് പറയില്ല. ഇനി കാണാതെ അറിയെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കാം, എന്നിട്ട് ഈ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചാൽ കിട്ടൂല. അപ്പോ നീ വലിയൊരു അച്ചീവ്മെന്റ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. 7-ാമത്തെ വയസ്സിൽ ജുസ് 1 വെള്ളം പോലെ മാഷാല്ലാ ഇങ്ങനെ ഹെഫ്ല് ചെയ്യാൻ പറ്റി എന്നുള്ള വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ഓക്കെ, ഏതായാലും മബ്രൂക്ക്. ബാറക്കല്ലാ തഖബ്ബൽ അല്ലാഹു സുബ്ഹാനഹു വ തആല
ഖുർആൻ കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അങ്ങനെ അള്ളാഹുവിന്റെ ഇഷ്ടം നേടാനും നിനക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിന്റെ ഉമ്മ അല്ലെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടില്ലേ നിന്നെ പഠിപ്പിക്കാൻ അല്ലേ, നിന്റെ പിന്നാലെ കൂടിയില്ലേ, അപ്പൊ ഉമ്മാക്കാണ് അതിന്റെ കൂടുതൽ അജ്ര കിട്ടേണ്ടത് അല്ലെ, പിന്നെ ഉപ്പാക്കും. അപ്പോ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യലുണ്ടോ, പ്രാർത്ഥിക്കലുണ്ടോ? ഉണ്ട്. അപ്പൊ ദുആ ചെയ്തുകൊണ്ടിരിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കണം. എന്താ മാതാപിതാക്കളോട് ചെയ്യേണ്ട ആ ദുആ ഏതാ അറിയോ? റബ്ബർഹംഹുമാ അതെപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ യാ റബ്ബൽ ആലമീൻ. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم ربنا هب لنا من ازواجنا وذرياتنا قرة عين واجعلنا للمتقين اماما. اللهم ربنا تقبل منا يا رب العالمين. اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. امين امين. السلام عليكم ورحمه الله. وعليكم السلام ورحمه الله وبركاته.